ഏലപ്പാറ ഹെലിബറിയിൽ നാട്ടുകാരെ ഭീതിയിലാഴ്ത്തുന്ന പുലിയെ പിടികൂടാൻ വനംവകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പീരുമേട് എം.എൽ.എ. വാഴൂർ സോമൻ. എം.എൽ.എയുടെ നേതൃത്വത്തിൽ ഹെലിബറിയ പുതുവൽ മേഖല സന്ദർശിച്ചു സ്ഥിതിഗതികൾ വിലയിരുത്തി. ആഴ്ചകൾക്കുള്ളിൽ 2 വളർത്തു പശുക്കിടാങ്ങളെയാണ് പുലി കൊന്നത്. വനംവകുപ്പ് ഇവിടെ സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ദൃശ്യം പതിയുകയും ചെയ്തു. തോട്ടം തൊഴിലാളികളടക്കം തിങ്ങിപ്പാർക്കുന്ന മേഖലയാണ് ഇവിടം. രാത്രിയിലും പകലും ആളുകൾ സഞ്ചരിക്കുന്നതുമാണ്. വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് പുലിയാണ് എന്ന സ്ഥിരീകരണമുണ്ടായിട്ടും കൂട മേഖലയിൽ സ്ഥാപിക്കാൻ വൈകുന്നതിൽ പ്രദേശവാസികൾ പ്രതിഷേധ സ്വരം ഉയർത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് പീരുമേട് എം.എൽ.എ. വാഴൂർ സോമൻ പുലിയുടെ സാന്നിധ്യമുള്ള ഹെലിബറിയ പുതുവൽ മേഖല സന്ദർശിച്ചത്. ഏലപ്പാറ ഹെലിബറിയ പ്രദേശത്ത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പുലിയുടെ സാന്നിധ്യം ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. 2 പശുക്കളെ ഇതിനകം അത് കടിച്ചു തിന്നു. ഞങ്ങളിപ്പോൾ അവശിഷ്ടങ്ങൾ കിടക്കുന്നതെല്ലാം കണ്ടിട്ട് വരികയാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാരും അങ്ങോട്ട് പോയിട്ടുണ്ട്. ക്യാമറ വെച്ചിരുന്നുവെങ്കിലും ക്യാമറയിൽ ഇതുവരെയും വിവരം കിട്ടിയിട്ടില്ല. എത്രയും വേഗം ഒരു കൂട് സ്ഥാപിച്ച് ഈ വന്യജീവി ആക്രമണത്തിൽ നിന്ന് മൃഗങ്ങളെയും ജനങ്ങളെയും രക്ഷിക്കണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഇത് വലിയ ഒരു ഭീകരാന്തരീക്ഷം ആ പ്രദേശത്ത് നിലനിൽക്കുന്നു എന്നതും എടുത്തു പറയുകയാണ്. വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് മേഖലയിൽ അടിയന്തരമായി കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടുന്നതിന് അടിയന്തര നടപടി ഉണ്ടാകണമെന്നും വാഴൂർ സോമൻ എം.എൽ.എ. ആവശ്യപ്പെട്ടു. ന്യൂസ് ബ്യൂറോ, ഏലപ്പാറ.